പുതിയ വീഡിയോയിലേക്ക് എവർക്കും സ്വാഗതം. പ്ലസ് വൺ അഡ്മിഷൻ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുക. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട് പ്ലസ് വൺ അഡ്മിഷൻ സംബന്ധിച്ച പുതിയ അപ്ഡേറ്റുകളൊന്നും ഇല്ലെന്ന്. തീർച്ചയായിട്ടും ജൂലൈ ഒന്നോടുകൂടിയായിരിക്കും നിങ്ങളുടെ പ്ലസ് വൺ ആപ്ലിക്കേഷനുകൾ സ്റ്റാർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇപ്പോൾ നിങ്ങൾ എസ് എസ് എൽ സി റിസൾട്ടൊക്കെ അറിഞ്ഞ് കുറച്ച് ദിവസം എന്താ വളരെ സമാധാനമായിട്ട് വളരെ കൂളായിട്ടിരിക്കുക. തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയായിരിക്കും. സോ ആ കാര്യം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സോ ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പ്ലസ് വൺ പ്രവേശനത്തിന് കൂടുതൽ സീറ്റുകൾ അനുവദിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സീറ്റുകൾ പുനഃക്രമീകരിക്കുന്നതും ആലോചനയിലുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് പോലും ഇഷ്ടപ്പെട്ട കോഴ്സും ഇഷ്ടപ്പെട്ട സ്കൂളും ലഭിക്കാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം അങ്ങനെയുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാകില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടിയതും അവർ വളരെ കുറച്ച് ഓപ്ഷനുകൾ മാത്രം അപേക്ഷയിൽ ഉൾപ്പെടുത്തിയതുമാണ് കഴിഞ്ഞ വർഷത്തെ പ്ലസ് വൺ പ്രവേശന പ്രതിസന്ധിക്ക് കാരണമായതെന്ന് വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം 1.2 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾക്കാണ് ഫുൾ എ പ്ലസ് കിട്ടിയത്. എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയശതമാനം കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും 99 മുകളിലാണ് എങ്കിലും എ പ്ലസ് വിജയം നേടിയവരുടെ എണ്ണം 3-ൽ 1 കുറഞ്ഞത് കാരണം ഇഷ്ടപ്പെട്ട കോമ്പിനേഷനും ഇഷ്ടപ്പെട്ട സ്കൂളുകളും വിദ്യാർത്ഥികൾക്ക് ഈ വർഷം ലഭിക്കും. കഴിഞ്ഞ വർഷത്തെ പോലത്തെ ഒരു പ്രതിസന്ധി ഇത്തവണ ഉണ്ടാകില്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വിലയിരുത്തൽ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരുപാട് ഇഷ്ടപ്പെട്ട കോഴ്സുകളും സ്കൂളുകളും ഒക്കെ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ കഴിഞ്ഞ വർഷത്തെ വിദ്യാർത്ഥികൾക്ക് എന്താ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് പോലും ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും ലഭിക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ തീർച്ചയായിട്ടും ഈ വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും ലഭിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന മറുപടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ വളരെയധികം സമാധാനത്തെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും ഇഷ്ടപ്പെട്ട സ്കൂളും ഒക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുന്ന രീതിയിൽ നമ്മൾ അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ബുദ്ധിപൂർവ്വം കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ ഈ വർഷം നമുക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകളും ഇഷ്ടപ്പെട്ട സ്കൂളുകളും ഒക്കെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. കാരണം കഴിഞ്ഞ വർഷത്തിന് അത്രയും ഫുൾ എ പ്ലസ്കാർ ഈ വർഷമില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം കോമ്പറ്റീഷൻ ഇല്ല എന്നല്ല പറഞ്ഞ്, എന്നിരുന്നാൽ തന്നെ കോമ്പറ്റീഷൻ കുറച്ച് കുറയുന്നതായിരിക്കും കഴിഞ്ഞ വർഷത്തെ വെച്ച് അപേക്ഷിക്കുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും സീറ്റുകളൊക്കെ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ എത്രത്തോളം മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയ വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും അഡ്മിഷൻ ലഭിക്കുന്ന ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സുകളാണ് നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോഴായാലും ഏറ്റവും എ പ്ലസ് അല്ലെങ്കിൽ ഒരു എ പ്ലസ് പോലും ഇല്ലാത്ത വിദ്യാർത്ഥിക്ക് വരും അഡ്മിഷൻ ലഭിക്കുന്ന ഉറപ്പാണ്. അഡ്മിഷൻ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എന്താ നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുക, കാര്യങ്ങളെല്ലാം അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.